വെൽക്കം ടു മിസ്റ്ററി ഓഫ് വേൾഡ്. ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആൻഡമാൻ നിക്കോബാറിലെ നോർത്ത് സെന്റിനൽ ദ്വീപിൽ നിവസിക്കുന്ന ആധുനിക സംസ്കാരവുമായി ബന്ധമില്ലാത്ത ഒരു ജനവിഭാഗമാണ് സെന്റിനലുകൾ. ഒരു രീതിയിലും മറ്റുള്ളവരോട് പൊരുത്തപ്പെടാത്ത, അന്യം നിന്ന് പോകുമോ എന്ന് കരുതുന്ന ഒരു ജനത. മറ്റ് ജനങ്ങളുമായി ഒരു സമ്പർക്കവുമില്ലാത്ത സെന്റിനലുകൾ 60,000 വർഷം പഴക്കമുണ്ടെന്ന് കരുതുന്നു. ശിലായുഗ കാലഘട്ടത്തിൻ്റെ അവസാനമുള്ള ഒരു ജനവിഭാഗമാണ് ഇവരെന്ന് കരുതപ്പെടുന്നു. സവിശേഷ സംസ്കാരം പിന്തുടരുന്ന ഗോത്രവർഗ്ഗക്കാരായ സെന്റിനൽസ് വംശജരായ മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. അവരുടെ ഈ പ്രത്യേകതകൾ കണക്കിലെടുത്ത് ഈ പ്രദേശത്തേക്ക് പോകുന്നത് ഇന്ത്യൻ സർക്കാർ വിലക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദ്വീപിൻ്റെ 3 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ആർക്കും പ്രവേശനമില്ല. താഴ്ന്നു പറക്കുന്ന വിമാനങ്ങളോ ദ്വീപിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളോ കണ്ടാൽ ഇവർ അമ്പെയ്യുകയും കല്ലെറിയുകയും ചെയ്യുന്നത് സാധാരണമാണ്. ശിലയുഗ മനുഷ്യരാണ് ഇവർ അറിയപ്പെടുന്നത്. തീയുടെ ഉപയോഗം ഇവർക്കിന്നും അന്യമാണ്. വേട്ടയാടലും മീൻപിടുത്തവുമാണ് പ്രധാന ജോലി. ഇവരുടെ ഭാഷ, ജീവിത രീതി തുടങ്ങിയവ ഇപ്പോഴും ഏറെക്കുറെ അജ്ഞാതമായി തുടരുന്നു. പുറം കടലിൽ നിന്നും, കപ്പലുകളിൽ നിന്നും, ബോട്ടുകളിൽ നിന്നും, പിന്നെ ഹെലികോപ്റ്ററുകളിൽ നിന്നും മാത്രമേ ഇവരുടെ ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. 2004 സുനാമിയിൽ ഇവർ നശിച്ചിരിക്കാമെന്ന് കരുതിയിരുന്നെങ്കിലും ഇവർ അതിസമർത്ഥമായി അതിനെ അതിജീവിച്ചു. അന്ന് ഇവരെ നിരീക്ഷിക്കാൻ പോയ ഇന്ത്യൻ ഹെലികോപ്റ്റർക്ക് നേരെ ഇവർ അമ്പും കുന്തവും എറിഞ്ഞു. ഇതോടുകൂടി നാവികരുടെ ഒരു പേടി സ്വപ്നമായി സെന്റിനൽ ദ്വീപ് മാറി. മറയില്ലാത്ത കുടിലുകളാണ് അവരുടെ താമസം. തറയിൽ ഓലയും ഇലയും വിരിച്ചാണ് അവരുടെ കിടപ്പ്. 3-4 പേർക്ക് കിടക്കാനും മറ്റു സാധനങ്ങൾ സൂക്ഷിക്കാനുമുള്ള പരമാവധി സൗകര്യം മാത്രമേ അതിനകത്തുള്ളൂ. അതുപോലെ തന്നെ വേട്ടയും മീൻപിടുത്തവുമാണ് അവരുടെ മുഖ്യ തൊഴിൽ. മീൻപിടുത്തത്തിനുള്ള വലയും ചെറിയ വള്ളങ്ങളും അവർ ഉപയോഗിക്കുന്നു. ആധുനികമായ ലോകപ്പണികളിൽ അവർക്കുള്ള സാമർത്ഥ്യത്തെക്കുറിച്ച് ഒരറിവുമില്ല. എന്നിരുന്നാലും കരക്കടിയുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് കരവിരുതോടെ ആയുധങ്ങളും മറ്റ് സാധനങ്ങളും ഉണ്ടാക്കാൻ അവർ മിടുക്കരാണ്. അവരുടെ ആയുധങ്ങൾ കുന്തവും വളവില്ലാത്ത വില്ലും അമ്പുമാണ്. 10 മീറ്റർ അകലത്തിലുള്ള മനുഷ്യകരമായുള്ള ഒരു വസ്തുവിൽ കൃത്യമായി കുന്തമെറിഞ്ഞും അമ്പ് എയ്തും പിടിക്കാനും അവർക്ക് കഴിയും. 3 തരത്തിലുള്ള അമ്പുകളാണ് അവർ ഉപയോഗിക്കുന്നത്: മീൻപിടുത്തത്തിനും വേട്ടയ്ക്കും, പിന്നെ മുനയില്ലാത്തത് മുന്നറിയിപ്പിനും. മീൻപിടുത്തത്തിന് ഉപയോഗിക്കുന്ന അമ്പ് മുപ്പല്ലി പോലുള്ളതാണ്. വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന അമ്പ് മൂർച്ച വരുത്തിയതും അഗ്രഭാഗത്തെ മുനയൻ നീക്കം ചെയ്തതും ആണ്. അമ്പിന് 3 അടി നീളവും ചാട്ടുളിക്ക് 3 മീറ്റർ നീളവുമുണ്ട്. വലിയ മത്സ്യങ്ങളെ പിടിക്കാൻ അമ്പിൻ്റെ രൂപത്തിലുള്ള വലിയ ചാട്ടുളികളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേ ഉദ്യോഗസ്ഥനായ ജോൺ റിച്ചി 1771 ഈ ദ്വീപിനടുത്തുകൂടി കപ്പലിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇവിടെ മനുഷ്യവാസമുണ്ടെന്ന് ആദ്യമായി കണ്ടെത്തിയത്. 1867 ഒരു ഇന്ത്യൻ കച്ചവട കപ്പൽ ഈ തീരത്തിനടുത്ത് മണ്ണിലുറഞ്ഞ് തകർന്നിരുന്നു. അതിലെ ജോലിക്കാരും ക്രൂ മെമ്പേഴ്സും അടങ്ങിയ 106 പേർ കരയിലേക്ക് നീന്തി. പക്ഷേ കടുത്ത ആക്രമണമാണ് അവർക്ക് കരയിൽ നിന്നും നേരിടേണ്ടി വന്നത്. തിരിച്ച് ഓടിക്കപ്പെട്ട അവരിൽ കുറേ പേരെ റോയൽ നേവിയുടെ രക്ഷാസംഘമാണ് കണ്ടെത്തി രക്ഷിച്ചത്. അതുപോലെ തന്നെ ലോകത്തിൽ ഒരുപാട് തരത്തിലുള്ള ആദിമ മനുഷ്യർ ഇന്നും പല ദ്വീപുകളിലായി ജീവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരുപാട് തരത്തിലുള്ള ആദിമ മനുഷ്യർ ഇന്ന് മനുഷ്യനുമായി ഇടപഴകുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആവാസിക വ്യവസ്ഥയിൽ നമ്മൾ ആരും കൈകടത്താതിരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. എന്നിരുന്നാലും അവരെയൊക്കെ പൂർണ്ണമായി സംരക്ഷിക്കേണ്ട ഒരു പൂർണ്ണ ഉത്തരവാദിത്തം നമുക്ക് തന്നെ ഉള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിർത്തുവാണ്. എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക.